ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അലീനാസ് ടേസ്റ്റ് ബഡ്സ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി വെറും 4 ചേരുവകൾ ഉപയോഗിച്ചിട്ട് തയ്യാറാക്കാവുന്ന ഒരു ചിക്കൻ റെസിപ്പി തന്നെയാണ് കേട്ടോ. അതായത് ഒരു അടിപൊളി മാജിക് ചിക്കൻ. അപ്പോൾ നമ്മുടെ റെസിപ്പിയിലേക്ക് കടക്കാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്കിതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഉണ്ടാക്കുന്നത് കാണാം. 150 ഗ്രാം ചെറിയുള്ളിയാണ് നമ്മൾ നന്നാക്കി എടുത്തിട്ടുള്ളത്. നമുക്കൊരു ഇടികല്ല് വെച്ചിട്ടൊന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ഇടികല്ലില്ലാത്തവർ മിക്സിയിൽ പതുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കറക്കാൻ മാത്രമേ പാടുള്ളൂ, ഒരുപാടൊന്നും അരഞ്ഞു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്കെല്ലാം ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം. ഇനി നമുക്ക് അടുപ്പത്ത് ഒരു മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. മൺചട്ടി നല്ലപോലെ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം 3 ടേബിൾ സ്പൂണോളം വരുന്ന വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഓയിൽ നമ്മൾ വെക്കുന്നില്ല, പകരം വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക എല്ലാവരും കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ നല്ലപോലെ ഒന്ന് ചൂടായിട്ട് വരുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ചെറിയുള്ളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ചെറിയുള്ളി നല്ലപോലെ ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനിയിപ്പോൾ ചെറിയുള്ളിക്ക് പകരം സവാള ചേർക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ചേർക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഞാൻ പറഞ്ഞ ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ചെറിയുള്ളി തന്നെ ചേർക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ചെറിയുള്ളി നല്ലപോലെ ഒന്ന് വഴണ്ട് കിട്ടട്ടെ, അതുവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ചെറിയുള്ളി വാടുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യമുള്ള വറ്റൽമുളക് ഒന്ന് പൊടിച്ചെടുക്കാം. ഞാൻ ഏകദേശം ഒരു 8-9 വരെയുള്ള വറ്റൽമുളകാണ് എടുത്തിട്ടുള്ളത്. നല്ലപോലെ കഴുകി വൃത്തിയാക്കി തുടച്ചെടുത്തിട്ടുള്ളതാണത്. ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ നല്ല തരിയായിട്ട് പൊടിച്ചെടുക്കാൻ ശ്രദ്ധിക്കാം. നല്ലോണം പൊടിഞ്ഞു പോകുന്നു വേണ്ട, തരിയായിട്ട് തന്നെ മതിയാവും. അപ്പോൾ നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ പൊടിച്ചെടുത്തിട്ടുള്ള വറ്റൽമുളകാണത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉള്ളിയൊക്കെ നല്ലപോലെ ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലളവ് പറയുകയാണെങ്കിൽ ഏകദേശം ഒരു 1.25 ടേബിൾ സ്പൂൺ എന്നുള്ള പറയാം. 1.25 ടേബിൾ സ്പൂൺ പൊടിച്ച മുളകാണിത്. അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പിടിയോളം വരുന്ന കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ കറിവേപ്പിലയും കൂടി ഇതിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഹൈലൈറ്റ് ചെയ്യുന്നൊരു സ്മെല്ലും കൂടിയാണ് ഇതിന് വരുന്നുണ്ടാവുക കേട്ടോ. അപ്പോൾ ഇത്രയും ഈ 3 ചേരുവകളാണ് നമുക്കിതിൽ മെയിനായിട്ട് ആഡ് ചെയ്യുന്നത്. ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പുകൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. വഴറ്റി കൊടുക്കുമ്പോൾ ഉള്ളി തീരെ കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം കേട്ടോ. കരിഞ്ഞു പോയതിൻ്റെ ടേസ്റ്റിന് മാറിപ്പോവും. ഇപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ എടുത്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ചിക്കൻ ഞാൻ മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വൃത്തിയായിട്ട് കഴുകി എടുത്തിട്ടുള്ളതാണത്. അപ്പോൾ അതും കൂടെ ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. നമ്മളിതിൽ തീരെ വെള്ളം ചേർക്കുന്നില്ല കേട്ടോ, നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ചിക്കൻ വളരെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ഞാൻ 1 ഇഞ്ചിനേക്കാളും കനം കുറച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ ചിക്കനും അതുപോലെ തന്നെ ചെറിയുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും എല്ലാം കൂടെ നല്ലപോലെ മിക്സായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊരു 5 മിനിറ്റ് നേരം നമുക്ക് അടച്ച് വേവിക്കാം. അപ്പോൾ ചിക്കനിൽ നല്ല വെള്ളം തന്നെ അതിൽ ഇറങ്ങിയിട്ട് ആ ചിക്കൻ വെന്തോളും. നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് നേരം നമുക്ക് നല്ലപോലെ ഒന്ന് ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്ക് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. 5 മിനിറ്റ് ശേഷം നമ്മളൊന്ന് തുറന്ന് നോക്കുകയാണ്. അപ്പോൾ അതായത് വെള്ളമൊക്കെ നല്ലപോലെ ഇറങ്ങി വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വെള്ളം വറ്റുന്നത് വരെ തുറന്ന് വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്ത് അതിൻ്റെ ആ ഉള്ളിയുടെയും അതുപോലെ തന്നെ ചിക്കൻ്റെ ഒക്കെ ഒരു കളറ് നല്ലപോലെ ഒന്ന് മാറി വരും. ഏകദേശം ഇതുപോലെ നല്ലൊരു ഡാർക്ക് ബ്രൗൺ കളറായിട്ട് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ മാജിക് ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ നോക്കണം. ഒരു അസാധ്യ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നമ്മളത് സെർവിങ് ബൗളിലേക്ക് മാറ്റിയെടുക്കാം കേട്ടോ. ഇത് നല്ല ചോറിൻ്റെ കൂടെയാണ് ഏറ്റവും നല്ല ബെസ്റ്റ് കോമ്പിനേഷൻ എന്ന് പറയുന്നത്. നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഇത് മാത്രം മതിയാവും കഴിക്കാനായിട്ട്. മറ്റു കറികളൊന്നും തന്നെ വേണ്ട കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനായിട്ട് മറക്കരുത്. നല്ലൊരു വെറൈറ്റി റെസിപ്പി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.